ഈ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ള വാർത്തയിലേക്ക് പോകുന്നു. ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ കിട്ടുമെന്ന് ബി ജെ പി. എല്ലാ മണ്ഡലങ്ങളിലും വോട്ടുകൾ കിട്ടുമെന്ന് പാംപോസ് സ്ഥാനാർത്ഥിയും ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗവുമായ സയ്യിദ് ഷൗക്കത്ത് ഗയൂർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. സമാധാനവും വികസനവും എന്ന ബി ജെ പിയുടെ അജണ്ട ജമാഅത്തെ ഇസ്ലാമിയും അംഗീകരിക്കുന്നുവെന്നും ഷൗക്കത്ത് ഗയൂർ പറഞ്ഞു. There is presence of Jamaat Islami and Engineer Rashid's party is presence in South Kashmir. How it will affect BJP? Jamaat Islami have understood that Bharatiya Janata Party is the only party who have got peace, progress, prosperity to Jammu and Kashmir, and they are really part of this electoral process, and they have tried and they are trying to cast their vote in favor of Bharatiya Janata Party everywhere. They too want progress, prosperity and peace. സെപ്റ്റംബർ 18 തുടങ്ങി ഒക്ടോബർ 1 വരെ നീളുന്ന 3 ഘട്ടങ്ങളായുള്ള കശ്മീരിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിന്റെ ചിത്രമാണ് അവിടെ നിന്ന് ഗ്രൗണ്ട് സീറോ റിപ്പോർട്ട് ഞങ്ങളുടെ പ്രതിനിധി ബിനുരാജ് നൽകുന്നു. ബിനുരാജ് ശ്രീനഗറിൽ നിന്നാണ്, ശ്രീനഗറിലേക്ക് നമ്മൾ പോകുന്നു. ബിനുരാജ്, രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നല്ലേ? സുരേഷ്, അതെ, രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന നിരോധിത സംഘടനയാണ്. പക്ഷേ ആ സംഘടന സ്വതന്ത്രർ എന്ന പേരിൽ ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തി, 36 സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അവർ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ എഞ്ചിനീയർ റാഷിദിന്റെ പാർട്ടി, ജമ്മുകശ്മീർ അവാമി തേവാദ് പാർട്ടി, ഈ രണ്ട് പാർട്ടികളും ഈ പ്രത്യേകിച്ച് നാഷണൽ കോൺഫറൻസിന്റെയും അതോടൊപ്പം തന്നെ പി ഡി പിയുടെയും വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ തന്നെ ഈ പാർട്ടികൾക്കൊക്കെ തന്നെ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ നാഷണൽ കോൺഫറൻസും പി ഡി പിയും ഇവരുടെ സാന്നിധ്യത്തെ ഭയപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ അതിന്റെ ആനുകൂല്യം ബി ജെ പിക്ക് പോകും എന്നുള്ള ആവർത്തനം പ്രതിപക്ഷ പാർട്ടികൾ ഓരോന്നായി ഉന്നയിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അതിന്റെ ആനുകൂല്യം കിട്ടും എന്ന് വ്യക്തമായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗവും ഒപ്പം പ്രവർത്തക സമിതി അംഗം കൂടിയായ സയ്യിദ് അയൂർ ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കശ്മീരിൽ വികസനം എന്നതാണ് ഏറ്റവും ബി ജെ പി മുൻപോട്ട് വയ്ക്കുന്ന വിഷയം. അതോടൊപ്പം തന്നെ സമാധാനം, ഈ രണ്ട് അജണ്ടകളും ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നു. അതുകൊണ്ട് ഈ ആദ്യഘട്ടത്തിൽ അവരുടെ വോട്ട് ലഭിച്ചിട്ടുണ്ട്, തുടർന്ന് അങ്ങോട്ടും വോട്ട് ലഭിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നാഷണൽ കോൺഫറൻസും പി ഡി പിയും ഒക്കെ ഈ രംഗത്ത് സജീവമായുണ്ട്. നമുക്കറിയാം 46 ഈ അതായത് പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും എഞ്ചിനീയർ റാഷിദിന്റെ പാർട്ടിയുടെയും ചേർന്ന് പകുതിയിലധികം സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ പോകും എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആക്ഷേപത്തെ ശരിവെക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല നാഷണൽ കോൺഫറൻസും പി ഡി പിയും പണമൊഴുക്കി ഇവിടെ വോട്ട് വാങ്ങുന്നു എന്നുള്ള ഗുരുതരമായ ആക്ഷേപവും ബി ജെ പി സ്ഥാനാർത്ഥി മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ സുരേഷ് സൂചിപ്പിച്ചപ്പോൾ തന്നെ രണ്ടാം ഘട്ടവും സജീവമായി മുൻപോട്ട് പോവുകയാണ്. 25 രണ്ടാം ഘട്ടം, ഒക്ടോബർ 5 മൂന്നാം ഘട്ടം, ഒക്ടോബർ 8 ഫലം അറിയാം. അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ ഏത് രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അടുത്ത 8 കൂടി നമുക്ക് വ്യക്തമാകും. സുരേഷ്. ശരി, ബിൻരാജാണ് ശ്രീനഗറിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.